കട്ടകമ്പാട് ചന്ദ്രക്ഷേത്രങ്ങളാണ് പുരാതന ക്ഷേത്രങ്ങൾ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ് ഭൂതത്തന്മാരുണ്ടാക്കിയ ഒരു അമ്പലമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോന്റെ ഇടയ്ക്ക്, അപ്പൊ ഭൂതത്തന്മാരുണ്ടാക്കിയ ഒരു അമ്പലം. അമ്പലം എന്ന് പറയുമ്പോൾ സ്റ്റെപ്പ് മതിൽ ഒറ്റ രാത്രി കൊണ്ടാണ് അവരുണ്ടാക്കിയതെന്നാണ് പറഞ്ഞത്. ഒരു വിശ്വാസമാണ്, എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്, എല്ലാ മതങ്ങൾക്കും ഒരു വിശ്വാസം, അതുപോലെ ഹിന്ദുക്കളുടെ ഒരു വിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ അമ്പലം നിൽക്കുന്നത് സ്ഥലം, ഈ അമ്പലത്തിൻ്റെ പരിസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയങ്കാടിലാണ് ഈ അമ്പലം ഉള്ളത്. നമ്മളിനി അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ കൂടെ ഞാൻ മാത്രം തന്നെ ഉള്ളൂ. ഇപ്പോൾ തന്നെ അനീതിയാണ് ക്യാമറ പിടിച്ച് നിൽക്കണേ, ക്യാമറമാൻ ആരും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസും മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക, സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു എന്താ പറയുക, സാധാരണ ഒരു ഇതുപോലത്തെ വീഡിയോസ് കാണുന്ന ഒരു എഫക്റ്റിൽ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് ഇനി നേരെ നമ്മുടെ ചെറിയങ്കാട്. നമ്മളിപ്പോൾ ചെറിയങ്കാടുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾക്ക് ഇനി ഉള്ളിക്ക് കയറാം. അപ്പോൾ ഞാൻ പുറമെന്നുള്ള വ്യൂ ആണ് എടുത്ത് കാണിച്ചു തന്നുള്ളത്. ഉള്ളിൽ കയറുമ്പോൾ ഒരു വിശാലമായുള്ളൊരു ഗ്രൗണ്ട്, ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ പുല്ലൊക്കെ പിടിച്ചെടുക്കുന്നത് എന്താണെന്നൊക്കെ അറിയില്ല. പിന്നെ അവിടെ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ അങ്ങോട്ട് അമ്പലത്തേക്ക് നോക്കുമ്പോൾ ഹൈലൈറ്റ് ആയിട്ട് ഇതിൻ്റെ മതിൽ തന്നെയാണ്. ഇപ്പോൾ ഈ നമ്മൾക്ക് ഇവിടെ വരാനുള്ള കാരണം ഈ ഒരു മതിൽ തന്നെയാണ്. മതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂതക്കന്മാർ കെട്ടിയ ഒരു മതിൽ എന്നാണ് പറയുന്നത്. ഈ സെൻട്രലുള്ള അമ്പലത്തിൻ്റെ നാല് ചുറ്റുവട്ടം കെട്ടിയുള്ളത് ഭൂതക്കന്മാരാണെന്ന് പറയുന്നത്. ഈ മതിൽ കെട്ടിയത് ഭൂതക്കന്മാരാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എന്തായാലും ഇതിലേക്കാട്ടും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി ഒരു അച്ചമ്മ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മയോട് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. അതുകൂടാണ്ട് ഇവിടുത്തെ വഴിപാടും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഏട്ടൻ പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും നമുക്കിനി ഉള്ളിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ആ ചുമര് കാണിച്ചു തന്നു. അപ്പോൾ ഇവിടേക്ക് കടക്കുന്നത് തന്നെ സാധാരണ അമ്പലത്തിൽ കടക്കുന്ന പോലെ അല്ല, ഉള്ളിലേക്ക് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടുത്തെ കടക്കുന്ന സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അവർ പണിതിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കരിങ്കല്ല തോന്നുന്നു, അതുകൊണ്ടാണ് പണിതിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഭൂതക്കന്മാർ കിട്ടിയ ഈ മതിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ അടിപൊളിയാണ്. ഒരു ആനയുടെ ഒരു രൂപത്തിലാണ് അവരുണ്ടാക്കിയുള്ളതെന്നാണ് ഞാൻ പറഞ്ഞ് കേട്ട്. എനിക്കറിയുന്ന അറിവ് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി എന്നെക്കാട്ടും കൂടുതൽ അറിയുന്ന അച്ഛമ്മയാണ് നമുക്കിനി കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഈ മതിലും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടി ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു അനുഭൂതി അങ്ങോട്ട് ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ അമ്പലത്തിലെ കണ്ടില്ലേ കല്ല്, കൂടുതൽ ചെങ്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടുതൽ ചെങ്കല്ലാണ് ഈ മതിലടക്കം, ചെങ്കല്ലാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ തരത്തിലുള്ള മണ്ണൊന്നുമില്ല, കല്ലിൻ്റെ മുകളിൽ കല്ല് വെച്ച് അങ്ങനെയാണ് പണിതിട്ടുള്ളതെന്നാണ് പറഞ്ഞു കേട്ട്. എന്തായാലും എന്നെക്കാട്ടും കൂടുതലായിട്ട് അച്ചമ്മയ്ക്ക് അറിയാം. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടുത്തെ വഴിപാടും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ആദ്യം നമുക്ക് ഇവിടെ റിസീറ്റ് എഴുതുന്ന ഏട്ടനൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് കുറച്ച് വഴിപാട് ഇവിടുത്തെ വഴിപാട് രീതികൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എൻ്റെ. അപ്പോൾ നിങ്ങളത് കേട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒരു അച്ചമ്മയുടെ വീട്ടിലേക്ക് പോവാം. ഒന്ന് കടാമ്പ ക്ഷേത്രം, ഒന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇതുപോലെ പഴക്കം ഒരുപാടുണ്ട്. പത്തനാണ് ഇന്ത്യയുടെ വർഷം ഒന്നുള്ളതാണെന്ന് ആണ് പൂർവീകർ പറയുന്നത്. പ്രധാന പരിഷ്ഠ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഉപദേവനായിട്ട് ഗണപതി. പിന്നെ പ്രാധാന്യം സർപ്പങ്ങൾക്ക് രക്ഷത്ത് ഭഗവതി ഉപദേവനായിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാന വഴിപാടായിട്ട് പാൽപ്പായസം
പാലഭിഷേകം, പഞ്ചാമൃതം അഭിഷേകം പ്രധാന വഴിപാടായിട്ടുള്ളത്. പിന്നെ ക്ഷേത്രത്തിൽ മതിച്ച് മതിച്ചിട്ട് നാനൂറ് കരമർത്തം പഴക്കമുണ്ടെന്നാണ് പൊതുവേക്ക് പറയുന്നത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ വഴിപാടും കാര്യങ്ങളും എല്ലാം കേട്ടിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ അച്ചമ്മയുടെ വീട്ടിൽ എത്തി കൊടുക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ നേരത്തെ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഒരു സൈഡ് വശമാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവിടേക്ക് നോക്കുമ്പോൾ ഉണ്ട് ഒരു വഴി ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അങ്ങനെ കയറി പോകുന്നത് നേരെ നോക്കുമ്പോൾ നമ്മളെ ഒരു നമ്മളുള്ളിൽ നിന്ന് കടന്ന് നമ്മൾ ചെന്നപ്പോൾ കുറച്ച് വാതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒരു വാതിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ അവിടേക്കൊന്ന് ചെല്ലുകയാണ്. എന്തായാലും ഇവിടുന്ന് നമ്മൾ ഈ ഡോറിന് അവിടെ നിന്ന് നമ്മൾ നേരെ ആണ്ട് നോക്കുമ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ അച്ചമ്മയുടെ വീട്ടിലാണ് കടന്ന് എത്തുന്നത് തന്നെ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ അച്ചമ്മയുടെ വീട്ടിൽ പോയി നമുക്കറിയേണ്ട കഥകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ അച്ചമ്മ ഇരുന്ന് പറഞ്ഞു തരും. വീഡിയോയ്ക്ക് ലോങ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ബോറടിക്കില്ല എന്നൊരു വിശ്വാസത്തോടെ നമുക്ക് ആ കഥകൾ കേൾക്കാം. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ അച്ചമ്മയുടെ വീട്ടിലേക്ക് പോവാം. അപ്പോ അതിനുശേഷം ഞങ്ങൾ വന്നതിന് ശേഷം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് ഇല്ലങ്ങൾ ഉണ്ടായിരുന്നു, 10-64 ഇല്ലങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കണത്. അത് ഇപ്പോ ഈ ഭാഗത്ത് കുറെ മാപ്പിളമാരുണ്ട്, അവരുടെ പറമ്പില് പാമ്പുങ്കാവുണ്ട്, കുളം അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇല്ലങ്ങളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കേൾക്കണത്. ഞങ്ങൾ പോയി നോക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനെ കേൾക്കണു. 64 മറ്റേ ഇല്ലങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവസാനം 2 ഇല്ലങ്ങളായി. ആ ഇല്ലങ്ങളിലെ സ്ത്രീകൾ മാത്രമായി, അവസാനം 2 സ്ത്രീകൾ മാത്രമായി. അപ്പൊ അവരെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അവരിനി ഞങ്ങളെ ആരാ നോക്കാൻ എന്ന് വിചാരിച്ചിട്ട് അവര് പോയി. അപ്പോ ഈ ബ്രഹ്മകുളത്തുള്ള ഒരു നമ്പൂതിരി ഇവരെ നോക്കാം, ഞങ്ങൾ ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇത് അദ്ദേഹം മേടിച്ചു. എന്നിട്ട് കുറെ കാലം അദ്ദേഹം ആണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോളാണ് ഇവിടെ ഒരു വീട് ഇങ്ങനെ ഈ ശാന്തിക്കാരനും കടകാരനും ഒക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി. അതിന് സ്ത്രീകൾക്കൊന്നും താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല, പണ്ടത്തെ വീടാണ്, ഒരു സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ കുളമുണ്ട്, ഇവിടെ കുളമുണ്ട്, കുളത്തിൽ കുളിക്കാം. അങ്ങനെയായിട്ട് ശാന്തിക്കാരനോട് താമസിക്കും, അദ്ദേഹം ഇടയ്ക്ക് വന്ന് അന്വേഷിക്കും, നിലമുണ്ട്, സ്ഥലമുണ്ട്. അങ്ങനെയായിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വിറ്റു. അവർ വിറ്റപ്പോൾ ആണ് ഞങ്ങൾ മേടിച്ചത്, ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചത്. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാനില്ല കേട്ടോ അവിടെ, ഞാനില്ല. പക്ഷെ ഇല്ലത്ത് അച്ഛനും മക്കൾ അവരായിട്ട് അത് മേടിച്ചു. അതിന് ശേഷം ആണ് ഞങ്ങള് പിന്നെ ഞങ്ങൾ എല്ലാവരുടെയും മാര്യേജൊക്കെ ഓരോരുത്തരെയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ താമസമായത്. അപ്പം കേട്ട കേൾവിയാണ്. അപ്പം ഞങ്ങളിന്നും അമ്പലത്തിൽ പോയി തൊഴിലാറുണ്ട്, ഇന്നും പോയി, ഞാൻ ഇന്നും പോയി തൊഴിലാറുള്ളതാണ്. അപ്പം ഈ മതിലിൻ്റെ കാര്യം ഞങ്ങളിങ്ങനെ കേട്ടു. ഇവിടെ വളരെ അറിവുള്ളതായിട്ട് വിജ്ഞാനിയായിട്ട് ഒരാളുണ്ടായിരുന്നു, ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു, അത് ഇങ്ങനെ കൊട്ടാരത്തിലെ ആശ്രിതയായിട്ടുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ അറിവ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഈ പത്മനാഭസ്വാമി ക്ഷേത്രം തന്നെ ആയിരിക്കും എന്തോ പണിക്ക് എത്രയാവുക എന്ന് അങ്ങനെ എന്തോ ചോദിച്ചു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതിന്റെ സന്തോഷത്തില് ചോദിച്ചപ്പോ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തപ്പോ ഒരു ഒരു പറ പണം ഇങ്ങനെ എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, അതിൽ ഒരു എണ്ണം കൂടുതൽ ഇട്ടു ഇദ്ദേഹത്തിനെ പരീക്ഷിക്കാൻ വേണ്ടി. അപ്പോ കറക്റ്റ് ആ ഒരെണ്ണം ബാക്കി വന്നു, ആ ബാക്കി വന്നു. അപ്പൊ നല്ല അറിവുള്ള ആളാണ് എന്നുള്ളത് മനസ്സിലായത്. അപ്പൊ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. അപ്പൊ പണമല്ല, അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്ക് അമ്പലത്തിന്റെ മതില് കെട്ടിത്തന്നു. അങ്ങനെ ഒരു രാത്രി കൊണ്ടാണ് എന്ന് കേൾക്കണം, ഭൂതങ്ങൾ എന്നൊക്കെ പറയുന്നത് അതായിരിക്കും. അത് ഈ കുടുംബസ്വാമിയൊക്കെ എൻ്റെ ഇവിടെ, അതാണോന്ന് അറിയില്ല, ആരാന്ന് പറയാൻ അറിയില്ല. എന്തായാലും ഒരു രാത്രി കൊണ്ട് കെട്ടിന്നൊക്കെയാണ് പറയുന്നത്. അത് എന്തായാലും അത് കണ്ടു കഴിഞ്ഞാല് സിമെന്റോ മറ്റോ മണ്ണോ ഒന്നുമില്ല, ഒരു കല്ല് കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ ഒന്നുമില്ല. അതെങ്ങനെയാ ഇങ്ങനെ നിക്കണേ, ഈ മഴയും വെയിലും കൊണ്ടിട്ട് നിക്കണേന്ന് നമുക്ക് തന്നെ അനുസരിച്ചു. അങ്ങനെ എന്തോ ഒരു പണിയാണത്. അത് ആ ഒരു ദിക്കിന് ഒരു ലേശം വീണത് ഇപ്പൊ അപ്പുറത്ത് കുണ്ടായത് കൊണ്ടായിരിക്കാം.
കുറച്ചും കൂടി അതുപോലെ ഇപ്പൊ നെല്ലിരിക്കൽ കുറച്ച് ഉള്ളിച്ച വന്നിട്ടുണ്ട്. എന്നാലും അത് കഴിഞ്ഞ് ആ വീണത് ശരിയാക്കുകയും ചെയ്തു. ഇപ്പൊ അറിയൊന്നുമില്ല. ഇപ്പൊ മറ്റേതുപോലെ തന്നെയായി. ഇപ്പോ എത്ര കൊല്ലായി ഉണ്ടാവും ഒരു ഏകദേശം ഈ അമ്പലം വലുതിട്ടോ? അത് അറിയില്ല അല്ലേ. കേൾക്കണതേ ഉണ്ട്. എത്ര കൊല്ലായിരുന്നു അറിയില്ല. ഒരുപാട് കൊല്ലായി ഉണ്ടാവും. ഈ അമ്പലം ഒരുപാട് കൊല്ലായിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് തവണ പ്രശ്നം വെക്കുകയൊക്കെ ചെയ്തു. അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളായിരുന്നു ഇതിന്റെ ട്രസ്റ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നത്. കഴിഞ്ഞ് പിന്നെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കി, നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കി. ഇപ്പൊ പിന്നെ വിട്ടുകൊടുത്തു, ഫുള്ളായിട്ട് വിട്ടുകൊടുത്തു. നിലവുണ്ട്. ആ നിലവും ദേവസ്വത്തിന്റെ നിലവുണ്ട്. ആ നിലവും ദേവസ്വത്തിന്റെ പറമ്പ്. ഇപ്പൊ ആ കാണുന്ന പറമ്പ് മുഴുവൻ ദേവസ്വത്തിന്റെ ഏറ്റെടുത്തു. ദേവസ്വം ദേവസ്വം ഏറ്റെടുക്കല്ല, കമ്മിറ്റി ഏറ്റെടുക്കും. ആൾക്കാര് തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റി. കമ്മിറ്റിയാണ് ഇപ്പൊ ഭരണം. ഞങ്ങളില്ല, ഞങ്ങൾക്ക് ഇപ്പൊ ഒന്നുമില്ല, ഒരു ഭരവുമില്ല. മുമ്പ് നമ്മളായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പൊ ഞങ്ങൾ ശാന്തിക്കാരുടെയും നമ്മൾ അന്വേഷിക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുക്കണം. അപ്പൊ ചിലപ്പോ ശാന്തിക്കാരൻ, അപ്പൊ ആദ്യമൊക്കെ ശാന്തിക്കാരൻ അവിടെ കരുത്തുമുറിയുള്ള ഒരു വയസ്സായ ആളായിരുന്നു, സ്ഥിരമായി ശാന്തി കഴിച്ചിരുന്നെ. അദ്ദേഹത്തിന് വയ്യാണ്ടി ആയി കഴിഞ്ഞപ്പോ പിന്നെ ഇങ്ങനെ ആരെങ്കിലും വരും, കുറച്ചു ദിവസം നിൽക്കും, പോവും, അങ്ങനെ ഒരു മട്ടായിരുന്നു. അതിന്റെ ശേഷം എന്റെ ഒരു ചെറിയച്ഛൻ, എന്റെ ചെറിയച്ഛൻ കേട്ടോ, വിരുദ്ധ അല്ല, എന്റെ നാട് ചെക്ക, എന്റെ ഒരു ചെറിയച്ഛൻ അത് മാരേജ് ചെയ്തിട്ടൊന്നുമില്ല. അത്ര ഇങ്ങനെ ഒരു സ്വന്തമായി കഴിച്ചു കൂട്ടാനുള്ള ഒരു കഴിവും കുറവായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ടുവന്നു ഇവിടെ. അപ്പൊ ഞങ്ങൾ ഇവിടെ താമസം തുടങ്ങിയിട്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാന് ചെറുപ്പമാണ്. അപ്പോ പിന്നെ ഈ മനു മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ചെറുതാണ്, ഒരു വയസ്സോ മറ്റോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ താമസം തുടങ്ങുന്നത്. അപ്പോ പിന്നെ ഒരു അന്യന്മാര് ഇവിടെ താമസിക്കണ്ട എന്ന് വിചാരിച്ചു. അന്യനായിട്ടുള്ള ഒരാളെ കൊണ്ടൊന്നും താമസിക്കല്ലോ നല്ലത്. വേറെ ആരുമില്ല. അന്നീ വീടുകളൊന്നും ഇല്ല ഇവിടെ. ഇതൊക്കെ നമ്മുടെ സ്ഥലം തന്നെയാണ്. ഇവിടെ 9 വീടുകൾ ഇപ്പൊ ഉള്ളത് ഒക്കെ നമ്മുടെ സ്ഥലമാണ്. അതൊക്കെ വിറ്റതാ, പിന്നെ അന്യന്റെ സ്ഥലമായിട്ട് വിറ്റതാണ്. അപ്പോ ആരുമില്ല ഈ ഭാഗത്തൊന്നും. അങ്ങനെ ആയിട്ടപ്പോ എന്റെ ചെറിയച്ഛനെ കൊണ്ടുവന്നു. 44 കൊല്ലം ആ ചെറിയച്ഛനാണ് ഇവിടെ പൂജ കഴിച്ചത്. പിന്നെ ഇപ്പോ ചെറിയച്ഛൻ മരിച്ചിട്ട് രണ്ടു കൊല്ലം. അതിനു മുമ്പ് പൂജ ഈ കമ്മിറ്റി ആയപ്പോ നിർത്തി, പൂജ നിർത്തി. പിന്നെ വേറെ ആളെ അവര് കൊണ്ടുവരിക. ഇതുവരെ ചെയ്തിരുന്ന ആളിപ്പോ പോയേക്കാണ്. അതൊരു ഉടുപ്പിക്കാരനായിരുന്നു. അദ്ദേഹം പോയേക്കാണ്. ഇപ്പൊ വേറെ ഒരാളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഒരു ഭാരവും അമ്പലത്തിന്റെ ഒരു ഭാരവും ഇല്ല. നമ്മള് പോയി തൊഴുക, വഴിപാട് കഴിക്കുക, അത്രയൊക്കെ ഉള്ളൂ. എന്ന് വിചാരിച്ചിട്ട് നമ്മള് ഒന്നും ഇല്ല എന്ന് പറയാനും പറ്റില്ല. ഇപ്പൊ എന്താ പറയാ, ഇങ്ങനെ പണികളൊക്കെ ഉണ്ടാവുമ്പോ ഇപ്പൊ ഇവിടെ പണിയാണ്. പൂജക്കാരന് താമസിക്കാൻ വേണ്ടിട്ട് സ്ഥലം ഒരു മുറി മാത്രമേ ഉണ്ടായിരുന്നു. അദ്ദേഹം മാരേജ് കഴിഞ്ഞിട്ട് വരികയാണ് ചെയ്യുക. അപ്പൊ സ്ത്രീകളായിട്ട് താമസിക്കാൻ വേണ്ടിട്ട് ബാത്റൂമും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഗണപതി അമ്പലം കുറച്ച് കേടുവന്നിണ്ടായിരുന്നു. വാർപ്പ് മുകളിൽ അതിപ്പോ പണിതു. അങ്ങനത്തെ പണിയൊക്കെ നടക്കുമ്പോ നമ്മളോട് ചോദിക്കും. അത് അവര് നമ്മളോടെന്നില്ല, ഗൾഫുകാരോട് ചോദിക്കും. അപ്പൊ അത് സഹായിക്കാറുണ്ട്. പറ്റുന്ന പോലെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പഴും ചെയ്തു. അങ്ങനെയൊക്കെയുണ്ട്. അല്ലാണ്ട് വേറെ അമ്പലത്തിന്റെ കമ്മിറ്റി ഭരണത്തിൽ നമ്മൾ ഇടപെടുന്നു. വലിയ നിക്കണതായിട്ട് ശൂലവും പിടിച്ച് നിക്കണതായിട്ട് ബാലസുബ്രഹ്മണ്യ വിഗ്രഹം വലുതാണെന്ന്. ബാലനാണെങ്കിലും വലിയ കുഞ്ഞിതല്ല, വലിയ വിഗ്രഹമാണ്. ഞങ്ങള് വരുമ്പോ ആദ്യം ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞങ്ങള് വരുമ്പോ അത് ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. കുളത്തിൽ എന്തോ കേടുവന്നു. അപ്പൊ കേടുവന്ന വിഗ്രഹം പാടില്ല. ഈ എന്താണ് ഇത് വെച്ചപ്പോ, പ്രശ്നം വെച്ചപ്പോ ആ വിഗ്രഹം, അത് ഞങ്ങള് എളുപ്പമല്ല കേട്ടോ, അതിനു മുമ്പേ ആ വിഗ്രഹം മാറ്റണം എന്ന് പറഞ്ഞു. എന്നിട്ട് മാറ്റിയതാണ് ഇപ്പൊ ഉള്ള വിഗ്രഹം. അത് മാറ്റിയത് അങ്ങനെ കളയാൻ പാടില്ല. വെള്ളത്തിലിടാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ മാറ്റി അത് ഉപയോഗം ഇല്ലാച്ചിട്ട് മാറ്റിയാൽ പോലും വെറുതെ എവിടെയെങ്കിലും കല്ല് പോലെ ഇടാൻ പാടില്ല വെള്ളത്തിൽ. അപ്പൊ ഈ കുളത്തിലുണ്ടായിരുന്നു വിഗ്രഹേ, കിടക്കലുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പോഴും ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ വെള്ളം ഉണ്ട്, അതുകൊണ്ട് അറിയില്ല ഉണ്ടാവും. അല്ലാണ്ട് മാറ്റില്ലല്ലോ. ബ്രഹ്മകുളത്തിലുള്ള ഇല്ലത്തിന്റെ പേര് അവഞ്ഞിക്കാട് എന്നാണ് കേട്ടോ. ഇവര് മേടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ സ്ഥലം മേടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. ബ്രഹ്മകുളത്തിലുള്ള ഒരാളെ ആദ്യം മേടിച്ചു ഈ സ്ത്രീകളുടെ കയ്യിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് അദ്ദേഹമാണ് ഇത് കൊടുത്തി വരുന്ന പോണ അവർക്ക് അദ്ദേഹത്തിന്. അപ്പോഴാണ് ഞങ്ങള് ഇല്ലത്തേക്ക്, ഞങ്ങള് പണിക്കത്താണ് എന്റെ പേര്, ഞങ്ങള് മേടിച്ചത് എന്ന് കേട്ടേക്കണം.
പിന്നെ പൂയും ഷഷ്ടിയും ഒക്കെയാണ്, തുലാമാസത്തിലെ സ്കന്ദ ഷഷ്ടിയാണ് വിശേഷമായിട്ടുള്ളത് സുബ്രഹ്മണ്യന്റെ അമ്പലത്തില്. പിന്നെ പൂയം, തൈപ്പൂയം, തൈപ്പൂയം അത് മെയിൻ അല്ലേ. തൈപ്പൂയത്തിന് കാവടിയാട്ടം അങ്ങനെ ഉള്ള പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അവർ നിശ്ചയിക്കുന്ന പോലെ കഥാപ്രസംഗമോ നാടകമോ അങ്ങനെ എന്തോ, പിന്നെ എത്ര ദിവസത്തെ പരിപാടിയോ അങ്ങനെ ബാലയല്ല എന്താ അങ്ങനെ എന്തൊക്കെയോ കമ്മിറ്റിക്കാര് ആ വരും. അവിടെ സ്റ്റേജൊക്കെ ഉണ്ട്, അവിടെ വരാറുണ്ട്, അതൊക്കെ ഉണ്ടാവാറുണ്ട്. ഷഷ്ടിക്ക് അതൊന്നും ഇല്ല, ഷഷ്ടിക്ക് കൊറേ പരിപാടികൾ കൂടുതലുണ്ടാവും. പിന്നെ ഇടയ്ക്ക് പ്രഭാഷണോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ വയ്ക്കും. ഒരു ഒരു മണിക്കൂർ ആരെങ്കിലും വന്നിട്ട്, അതിപ്പോ ഇവിടെ അടുത്തുള്ള ആരെങ്കിലും ആയോ, ഇവിടെ അടുത്തല്ല നമ്മള് അയ്യോ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള് കക്ക എന്താണ് കക്കാട് കക്കാട് കക്കാടല്ല ഒരു വയസ്സായ ആള് വന്നിട്ട് ഇടയ്ക്ക് അങ്ങനെ ആരെങ്കിലും ഒക്കെ പ്രഭാഷണം ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അത് ഇക്കൊല്ലം ഒന്നും ഉണ്ടായില്ല, കൊറോണ കൊറോണ ആയിട്ട് അധികം ആൾക്കാരൊന്നും അമ്പലത്തിലേക്ക് വരുന്നതന്നെ ഇല്ല, കുറവാണ് കുറവാണ്. ഇപ്പൊ കാട്ടക്കമാര് എല്ലാടത്തേക്കിലും അങ്ങനെയാണല്ലോ, ഗുരുവായൂരൊക്കെ മാറി, ഗുരുവായൂർ കുറച്ച് മാറി, കാട്ടക്കമാരെയും അകത്തേക്കൊന്നും കയറ്റിയിരുന്നില്ല. അങ്ങനെയൊക്കെയാണ്, ഞാനൊക്കെ സ്ഥിരം പോയിരുന്ന കാട്ടക്കമാര്, ഞാൻ ജോലിക്ക് പോയിരുന്നതാണ് അമ്പലത്തേക്ക്. നിങ്ങളുടെ നിങ്ങളുടെ വീട് ആ പള്ളിയുടെ അടുത്തല്ലേ, അതിലേ ഞാൻ പോയിരുന്നത്. അന്ന് സിന്ധു ബസ് ഒക്കെ ഇല്ലേ, ഞാൻ എരമംഗലത്താ ജോലി ചെയ്തിരുന്നത്, സ്കൂളില് ടീച്ചറായിരുന്നു. അതൊക്കെ കൊണ്ടിട്ടാണ് ഇവിടെ പിന്നെ നമ്മളെ ആളായിക്കോട്ടെ എന്നൊക്കെ വിചാരിക്കാൻ കാരണം. ഞാനും പോവും, അതൊക്കെ ഉള്ളു. ഇപ്പൊ അമ്പലത്തിന്റെ കാര്യങ്ങൾ അത്രയൊക്കെ എനിക്ക് പറയാം. ഇനിയിപ്പോ ഇതിനു മുമ്പ് ഇവിടെ സ്ഥിരമായി ഉണ്ട്, ഞാൻ വന്നതാണല്ലോ, ഞങ്ങള് വന്നതാണ് ഇവിടുന്ന്. അതേസമയത്ത് ഇവിടെ ജനിച്ചു വളർന്ന വല്ല വയസ്സായ ആൾക്കാർക്കാണെങ്കിൽ എന്നെക്കാളും ചിലപ്പോ കൂടുതൽ മനസ്സിലാ അറിയണ്ടാവുമായിരിക്കും. നമ്മളീ കേൾക്കണതല്ലേ ഉള്ളൂ, അല്ല ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആൾക്കാർക്കേ കുറച്ചും കൂടി അവര് കേൾക്കും. ഞാനെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു 10-25 വയസ്സാകുമ്പോ വന്നിട്ടേ ഉള്ളത്, വന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ കേൾക്കണതേ എനിക്കറിയൂ, അറിയണ പോലെയൊക്കെ. വാച്ചമ്മ പറഞ്ഞ കുളം ഇതാണ് കേട്ടോ, ഇടയിൽ ഒരു കുളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അത് ഈ ഒരു കുളമാണ്. എന്തായാലും ഈ ഒരു കുളം ഇങ്ങനെ കിടക്കണമെന്ന് ആരും ഒന്നും നോക്കണ്ട, ആരും ഉപയോഗിക്കാത്ത കാരണമാണ് ഇപ്പോൾ ഈ കുളം ഇങ്ങനെ പൊടി ചെടിയൊക്കെ പടർന്ന് കിടക്കണ്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആ കഥ മനോഹരമായി നിങ്ങൾ കേട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അമ്പലം ചുറ്റുപാടും മതിലും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കഥകളൊക്കെ നിങ്ങൾ മനോഹരമായി കേട്ടിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. ഇനിയിപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കനെ കൂടി എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ ഇതുപോലത്തെ വ്യത്യസ്തമായുള്ള ഫുഡ് ടെക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിൽ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.